ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 15 പുരുഷോത്തമ യോഗം. നമ്മൾ 15ാമത്തെ അധ്യായമാണെന്ന് പുരുഷോത്തമ യോഗം. അപ്പൊ 14ാമത്തെ അധ്യായം ഇന്നലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ ത്രിഗുണങ്ങളിൽ നിന്ന് മറികടക്കണം എന്നാണ് പറഞ്ഞത്. കാരണം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു ഭഗവാൻ. ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ആ 3 ഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളില്, ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സത്വഗുണമല്ലേ? അല്ലേന്ന് ചോദിക്കണോ? സത്വഗുണം അല്ലെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? സത്വഗുണം. അത് നമ്മൾ പറഞ്ഞില്ലേ, അമല എന്ന് പറഞ്ഞാൽ അമല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞത് രജോ ഗുണം തമോ ഗുണാണെന്ന് പറഞ്ഞു അല്ലെ. ഈ ഭൗതിക പ്രകൃതിയില് സത്വഗുണാണ് ശ്രേഷ്ഠമായത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടത്? ഈ പ്രകൃതിയുടെ ഈ സത്വഗുണത്തിനും 3 ഗുണത്തിനും മറികടന്നിട്ട് അതിന്റെ അപ്പുറത്തുള്ള ഗുണത്തിലേക്ക് നമ്മൾ എത്തണം. അതെവിടെയാണ് ആ ഗുണം വരുന്നത്? ആത്മീയത്തില്, ആത്മീയ പ്രപഞ്ചത്തില്. അത് ഏത് ഗുണമാണ് നമ്മൾ പറഞ്ഞത്? വിശുദ്ധ സത്വഗുണം. വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൗതിക പ്രകൃതിയിൽ നിൽക്കുമ്പോ ആ പ്രകൃതിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണത്തിലേക്ക് നമ്മൾ ആദ്യം എത്തണം, സത്വഗുണത്തിലേക്ക്. അതിനുശേഷമാണ് നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അതെങ്ങനെയാ കഴിയാന്ന് ഭഗവാൻ പറഞ്ഞു. എന്ത് വേണം? ഏത് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അംശയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവയ സഗുണാൻ സമതീത്തേത്താൻ അല്ലെ ബ്രഹ്മഭൂയായ കൽപ്പത. അങ്ങനെ ഭഗവാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഏത് സാഹചര്യത്തിലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു പോകാം. ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കാന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഈ അധ്യായം 15 നമുക്ക് നോക്കാം. പുരുഷോത്തമ യോഗം ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് ഈ അധ്യായത്തില്. പുരുഷോത്തമ യോഗം അതാണ് 15ാമത്തെ അധ്യായം. നോക്കാം നമുക്ക്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്. അധ്യായം 15 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ചെറിയൊരു അധ്യായം തന്നെയാണ് 15ാമത്തെ അധ്യായം. 4 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്നു. 20 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം, അതാണ് ആദ്യത്തെ 5 ശ്ലോകങ്ങളിൽ പറയുന്നത്. 6 മുതൽ 11 വരെ പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പറയുന്നു. 12 മുതൽ 15 വരെ പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചും 16 മുതൽ 20 വരെ ത്രിശ്ലോകി ഭഗവത്ഗീത, വേദങ്ങളുടെയും വേദാന്തത്തിന്റെയും ജീവജാലങ്ങളുടെയും സംഗ്രഹമായിട്ട് പുരുഷോത്തമ യോഗം പറയുന്നു. അങ്ങനെ 20 ശ്ലോകങ്ങളുള്ള ഈ അധ്യായത്തിന് 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാഗം ഭൗതിക ലോകത്തിനോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം, അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവീത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയി അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഭഗവാൻ പറയാണ്, വേരുകൾ മേൽപോട്ട്. ഈ ഒരു വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. അങ്ങനെ അക്ഷയമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്തൊരു മരം, അശ്വത്ഥം, ഒരു വൃക്ഷമാണ്. അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണെന്ത്? വേദമന്ത്രങ്ങൾ. ആ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങൾ എന്നും ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവന് വേദജ്ഞൻ എന്നും പറയുന്നു.
കൂടെ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടും അശ്വത്ഥം എന്ന് വെച്ചാൽ അരയാൽ വൃക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അരയാൽ വൃക്ഷമുണ്ട്. അരയാൽ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് പറയുന്നത്. ഈ വൃക്ഷത്തിന്റെ ഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ, വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ഈ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ സാധാരണ വൃക്ഷത്തിന്റെ ഛായ എവിടെയാണ്? വെള്ളത്തിൽ നമ്മൾ കാണാൻ സാധിക്കും വൃക്ഷത്തിന്റെ ഛായ. അതേപോലെ ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ ഛായ നിഴൽ എവിടെയാണ് കാണുന്നത്? തൃഷ്ണയിലാണ്, ആഗ്രഹങ്ങളിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ചു കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെയാണ് കാരണം. അപ്പൊ ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ നമ്മൾ ഈ പ്രതിഫലിച്ച് കാണുന്നതിനെല്ലാം കാരണം എന്താണ്? തൃഷ്ണ. നമ്മുടെ ആഗ്രഹങ്ങളാണ് എല്ലാത്തിനും കാരണം. ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ വൃക്ഷത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തറിയണം. എന്നാൽ അതിനോടുള്ള ബന്ധം ഛേദിച്ചു കളയാൻ സാധിക്കും. അപ്പൊ ഈ ഭൗതികതയിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഈ വൃക്ഷത്തെ സമഗ്രമായിട്ട് അപഗ്രഥനം ചെയ്ത് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ആ വൃക്ഷത്തിനോടുള്ള ബന്ധം ഛേദിച്ചു കളയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ വൃക്ഷം ഈ വൃക്ഷത്തെ സൂചിപ്പിക്കുന്നത് എന്തിനാണ് ഇവിടെ? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങള്, ഭൗതിക ജീവിതത്തിലെ ആ ബന്ധങ്ങളെയാണ് എന്ത് സൂചിപ്പിക്കുന്നത്? ഈ വൃക്ഷം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബന്ധം, ഈ വൃക്ഷത്തിനോടുള്ള ബന്ധം ഛേദിച്ച് കളയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വൃക്ഷത്തെ കുറിച്ച് സമഗ്രമായിട്ട് അപഗ്രഥനം ചെയ്തറിയണം. ആ ഭൗതിക ബന്ധങ്ങളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ച് സമഗ്രമായി അപഗ്രഥനം ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നതും അതിനോടുള്ള ബന്ധം ഛേദിച്ച് കളയാനായിട്ട് സാധിക്കുന്നതും. അധശ്ചോർത്തം പ്രസുതാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധസ്യ മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടതാണ്. അത് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന് ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടുകൊണ്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളും എന്തിനുണ്ട്? ഈ വൃക്ഷത്തിനുണ്ട്. ഈ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണ് ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്തിനോട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളോട് ബന്ധപ്പെട്ടാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. കാരണം ഭൗതിക ബന്ധങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു വൃക്ഷത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് എന്തായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നിൽക്കുന്നത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അപ്പൊ ഇതിന്റെ അടിവേര് എവിടെയാണ്? ബ്രഹ്മലോകത്താണ്. മറ്റുള്ള വേരുകള് മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലാണ് മറ്റുള്ള വേരുകള്. മനുഷ്യൻ ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങളെ, അതായത് ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായി ഉത്കർഷത്തിനായിക്കൊണ്ട് പുനരാരംഭിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യലോകം കർമ്മഭൂമി എന്ന് കരുതപ്പെടുന്നു. അപ്പൊ നമ്മള് പറഞ്ഞു, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ എവിടെ പോകണം? പുണ്യഭൂമിയിൽ പോകണം. അപ്പൊ ഉപരിലോകങ്ങളിൽ പോയിട്ട് പുണ്യഫലങ്ങൾ അനുഭവിച്ചതിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ ഫലോദിഷ്ട കർമ്മങ്ങള് പിന്നെ ഉള്ള ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പുണ്യങ്ങൾ കഴിഞ്ഞാൽ പാപങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മള് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ നമ്മളത് എന്താ പറയാ പുനരാരംഭിച്ചു കഴിഞ്ഞു നമ്മുടെ കർമ്മങ്ങൾ, ഫലോദിഷ്ട പ്രവർത്തനങ്ങള്. അതുകൊണ്ട് നമ്മൾ ഈ മനുഷ്യലോകത്തിന് എന്ത് പറയും? കർമ്മഭൂമി എന്ന് പറയും. കാരണം നമ്മളിവിടെ വന്ന് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മനുഷ്യലോകം, ഭൂലോകത്തിന് കർമ്മഭൂമി എന്ന് പറയും. അപ്പൊ ഈ വൃക്ഷത്തെ കുറിച്ച് പറയാണ് ഇവിടെ. അശ്വത്ഥമായിട്ടുള്ള ശാശ്വതമായ വൃക്ഷം ആധ്യാത്മിക ലോകം, താൽക്കാലികമായിട്ടുള്ള പ്രതിഫലനം ഭൗതിക ലോകം. ശാശ്വതമായിട്ടുള്ള വൃക്ഷമാണ് ഇത് ആധ്യാത്മിക ലോകത്ത് കാണുന്നത്. ആധ്യാത്മിക ലോകത്ത് കാണുന്ന വൃക്ഷത്തിന്റെ
പ്രതിഫലനമാണ് എവിടെ കാണുന്നത്? താൽക്കാലിക പ്രതിഫലനമാണ് ഈ ഭൗതിക ലോകത്ത് കാണുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള വൃക്ഷം എങ്ങനെയാണ്? ശാശ്വതമായ വൃക്ഷം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകത്തിലാണ്. അതിന്റെ പ്രതിഫലനമാണ് നമ്മൾ എവിടെ കാണുന്നത്? ഈ ഭൗതിക ലോകത്തില് കാണുന്നത്. അപ്പൊ ആ വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞ അരയാൽ മരമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അത് ഭൗതിക ബന്ധങ്ങളെയാണ് ഏത് വൃക്ഷം സൂചിപ്പിക്കുന്നത്? ഈ വൃക്ഷം ഭൗതിക ബന്ധങ്ങളെയാണ് ഈ അരയാൽ വൃക്ഷം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ പ്രതിഫലനത്തിന്റെ സ്ഥലം പറയാണ് യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥത്തിൽ എവിടെയാണത്? ആത്മീയ ലോകത്താണ്. ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ മേൽ കീഴായി മറിഞ്ഞ നിലയിലാണ്. അപ്പൊ അതിന്റെ നിഴൽ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങളാലാണ് ഇതിന് പോഷണം ലഭിക്കുന്നത്. അത് സത്ത് രജോ തമോ ഗുണങ്ങളാലാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ജലത്തിലൂടെയാണ് പോഷണം ലഭിക്കുന്നത്. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ത്രിഗുണങ്ങളിലാണ്. ഇതിന്റെ വേര്, ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുന്നു. സൃഷ്ടിയിലെ അത്യുന്നത തലത്തിൽ നിന്ന്, ബ്രഹ്മലോകത്ത് നിന്ന് മേൽപോട്ട് വളരുന്നതാണ് എന്ത്? ഈ ഭൗതിക തലത്തില് ഈ വേര് മേൽപോട്ട് വളരുന്നു. ദ്വിതീയ വേരുകൾ മനുഷ്യഗ്രഹങ്ങളിലൂടെ ഭൂലോകത്തിലൂടെ താഴോട്ട് വളരുകയും എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രധാനപ്പെട്ട വേര്, ഫസ്റ്റത്തെ വേര് എവിടെയാണ്? ബ്രഹ്മലോകത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. ദ്വിതീയ വേരുകൾ, പിന്നുള്ള വേരുകള് മനുഷ്യഗ്രഹ വ്യൂഹത്തിലേക്ക് താഴോട്ട് വളരുന്ന എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നു. പല വിധത്തിലുള്ള സുഖ ദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ വേരുകൾ എന്താണ് പറഞ്ഞത്? പല വിധത്തിലുള്ള സുഖ ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് എന്ത് പറയണത്? ഇഷ്ടാനിഷ്ടങ്ങള്. അതാണ് ഈ വൃക്ഷത്തിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത്. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായി വളരുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകളിൽ നിന്നാണ് എന്ത് വരുന്നത്? ആസ്തിക്യം, നിരീശ്വരവാദമൊക്കെ വരുന്നത് ഇതിൽ നിന്നാണ് വളരുന്നത്. ഇതിന്റെ ശാഖകളാണെങ്കിലോ മുകളിലും താഴെയുമുള്ള ഈ 14 ഗ്രഹവ്യൂഹങ്ങളിൽ, നമ്മൾ പറഞ്ഞ ഈ 14 ലോകങ്ങളിലായിട്ടാണ് ഇതിന്റെ ശാഖകള് കാണപ്പെടുന്നത്. ഇതിന്റെ വിവിധ ജീവജാലങ്ങൾ, ഇവിടെ പറയുന്ന താഴത്തെ ശാഖകളിൽ മനുഷ്യര്, കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികൾ അധിവസിക്കുന്നു. മുകളിലെ ശാഖകളില് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവാത്മാക്കളായിട്ടുള്ള ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയ ഉന്നത ജീവികളുടെയാണ് മുകളിലുള്ള ശാഖകളിലുള്ളത്. താഴ്ന്ന ശാഖകളിൽ മനുഷ്യര്, പിന്നെ മൃഗങ്ങള്, അങ്ങനെയാണ് ഇതില് അധിവസിക്കുന്നത്. പച്ച ഇലകൾ, വേദമന്ത്രങ്ങളാണ് എന്ത്? ഇതിന്റെ ഇലകൾ എന്ന് പറയുന്നത്. ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ശബ്ദം, സ്പർശം, രൂപം തുടങ്ങിയ ഗന്ധം, ഇതൊക്കെ പറഞ്ഞ ചില്ലകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകള്. അതിന്റെ ശാഖ അഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വിഷയാനുഭവോപാധികൾ, അതായത് വിഷയം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധികൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, അതൊക്കെയാണ് എന്ത്? നമ്മുടെ ശാഖ അഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ഫലം എന്ന് പറയുന്നത് ജീവാത്മാക്കൾ ചെയ്തു പോരുന്ന കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾ, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങള്. ഫലം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു പോകുന്ന കർമ്മങ്ങളുടെ പ്രതികരണങ്ങളാണ്. അത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, അതാണ് അതിന്റെ ഫലം എന്ന് പറയുന്നത്. ഈ ജീവജാലത്തിന്റെ പങ്കാളിത്തമാണെങ്കിലോ ഇതൊരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി പഴങ്ങൾ രുചിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയൊരു അംശമാണെങ്കിലും അവ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവജാലങ്ങളുടെ പങ്കാളിത്തം, ഇതിന്റെ ആരംഭം അവസാനമൊന്നും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നാരൂപമസ്യേഹ തഥോപലഭ്യതേ നാദോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദാ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുത പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്തിൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നെത്തിയാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. കാരണം അത് എവിടെ നിന്ന് തുടങ്ങുന്നത്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന്. അതിന്റെ ആരംഭമോ അവസാനമോ
ആധാരമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയമാകുന്ന വിരക്തിയാകുന്ന ആയുധം, ദൃഢനിശ്ചയത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. നമുക്ക് ദൃഢനിശ്ചയത്തോടെ ഈ വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതലെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ ലോകത്തിന്റെ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല. അതിന് ആരംഭം അവസാനം ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അസംഗ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. വിഷയ സുഖങ്ങളിലെ ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തതും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. അപ്പോൾ അസംഗ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ് പറയുന്നത്. കാരണം എന്താണ്? വിഷയ സുഖങ്ങളിലുള്ള ആസക്തി, പിന്നെ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്ക് കരുത്തേറെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആ കാരണത്താലാണ് പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തതും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. അപ്പൊ നമ്മള് ആ വൈരാഗ്യം ശീലിക്കാന്ന് വെച്ചാൽ എന്താണ്? ആ ഭൗതികമായ വസ്തുക്കളോടുള്ള നമുക്ക് ആസക്തി കുറച്ചു കൊണ്ടുവരാം. അതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. നിർമാനമോഹാജിത സംഘദോഷ ആധ്യാത്മ നിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം തത് മിഥ്യാഭിമാന മായ മോഹം ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം, ഈ പറഞ്ഞ ദോഷങ്ങളിൽ നിന്ന് നമ്മൾ മാറണം. എന്നിട്ടോ ഭൗതികമായ തൃഷ്ണയിൽ ഒന്നും പെടാതെ ആ സനാതന തത്വത്തെ, സനാതനമായതിനെ കുറിച്ച് അറിഞ്ഞ് ആ സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായിട്ട് വിഭ്രാന്തിരില്ലാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടാമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല. ഈ ഭൗതിക ലോകത്തില് ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടാം എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് എങ്ങനെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി നമ്മൾ ലക്ഷ്യം വെച്ചാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അടുത്തത് 6 മുതൽ 11 വരെ ശരീരമാറ്റങ്ങളെ കുറിച്ച് പറയാണ്. ന തത്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ നിവർത്തന്തേ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ പരമമായിട്ടുള്ള ഭഗവാന്റെ വാസസ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നുണ്ടാവില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാല് ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്ത് എങ്ങനെയാണ് പ്രകാശം കിട്ടുന്നത്? ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് സ്വയം പ്രകാശിതങ്ങളാണ് ഭഗവാന്റെ ലോകങ്ങളെല്ലാം തന്നെ. അവിടെ സൂര്യനോ ചന്ദ്രനോ അഗ്നിക്കോ വൈദ്യുതിക്കോ വെളിച്ചം വീശേണ്ട ആവശ്യമില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരേണ്ടതില്ല. പരമം മമ എന്ന വാക്കുകൾക്ക് ഇവിടെ പ്രസക്തിയുണ്ട്. പരമം മമ എന്ന വാക്കുകളുടെ പ്രാധാന്യം പറയാണ്. വാസ്തവത്തിൽ ഏതൊരു മുക്കുമൂലയും പരമപുരുഷന്റെ തന്നെയാണ്. നമുക്കറിയാം എല്ലാതും, ആത്മീയ പ്രപഞ്ചവും ഭൗതിക പ്രപഞ്ചവും എല്ലാത്തിന്റെ മുക്കുമൂലയും എല്ലാം ആരാണ്? ഭഗവാന്റെ തന്നെയാണ്. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ആധ്യാത്മിക ലോകമാണ്. പക്ഷെ എന്നിരുന്നാലും പരമം എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാന്റെ ആ ലോകത്ത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞതാണ് എന്ത്? ഭഗവാന്റെ ആധ്യാത്മിക ലോകം. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ലെന്ന് കഠോപനിഷത്തിലും പറയുന്നുണ്ട്. കഠോപനിഷത്തിലും പറയുന്നത് എന്താണ്? അവിടെ എന്തിന്റെ ആവശ്യമില്ല? വെയിലിന്റെ നിലാവിന്റെ ഒന്നും ആവശ്യമില്ല. ന തത്ര സൂര്യോഭാതി ന ചന്ദ്ര താരകം 2:2:15 പറയുന്നത്. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താൽ അല്ലാതെ മറ്റൊരു വഴിയിലൂടെയും ആർക്കും പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ധാമം നമ്മൾ ശരണാഗതി പ്രാപിക്കുക, ആത്മസമർപ്പണത്തിലൂടെ, സാക്ഷാത്കാരത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ ആ പരമമായ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഭക്തിയിലൂടെ മാത്രമേ അത് സാധിക്കുള്ളൂ. നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവാന്റെ ആ പരമമായ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. വേറെ ഒരു വഴിയും നമുക്കില്ല. മാമേ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തകളും. ഭക്തമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്, ഈ ലോകത്തിലുള്ള ഭക്തരായിട്ടുള്ള സകല ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. വ്യക്തമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ ആ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്, ഈ ലോകത്തിലുള്ള സകല ജീവാത്മാക്കളും ഭക്തരായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഭക്തമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവര് കഠിനാധ്വാനം ചെയ്യുകയാണ്. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഈ ശ്ലോകം പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവെന്നും അങ്ങനെ തന്നെ ആയിരിക്കും ബദ്ധാവസ്ഥയിൽ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെന്നും മുക്തി നേടിയാൽ പരമപുരുഷനിൽ ലയിച്ച് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നുവെന്നും പറയുന്നത് ശരിയല്ല. ജീവൻ എന്നും അംശഭൂതനാണ്, സനാതന എന്ന് വ്യക്തമായി പറയുന്നു. അപ്പൊ ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഈ ശ്ലോകം നമുക്ക് മനസ്സിലായതാണ്. മാമൈ വംശോ ജീവലോക ജീവഭൂത സനാതന. അതായത് എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിവാക്കുന്നതാണ് ഈ ശ്ലോകം. അപ്പൊ ഭഗവാന്റെ ചെറിയൊരു അംശമാണ് ആര്, ജീവാത്മാക്കള്. എന്നും അത് അങ്ങനെ തന്നെയായിരിക്കും. ബദ്ധാവസ്ഥയില് ഈ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെന്നും മുക്തി നേടിയാൽ ഭഗവാനിൽ ലയിച്ച് ഭഗവാന്റെ താതാത്മ്യം പ്രാപിക്കുമെന്നും പറയുന്നത് ശരിയല്ല. ജീവൻ എന്നും അംശഭൂതനാണ്, സനാതനൻ എന്ന് വ്യക്തം. അപ്പൊ ഭഗവാനിൽ ലയിക്കും, ഭഗവാന്റെ അംശമാണ് എല്ലാവരും ഭഗവാനിൽ ലയിക്കും എന്ന് പറയുന്നത് ശരിയല്ല. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരി. എല്ലാവരും എന്താണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ലോകത്തിലേക്കാണ് പോകുന്നത്, ഭഗവാനിൽ ലയിക്കും എന്നല്ല പറയുന്നത്. അപ്പോൾ ജീവൻ എന്നും എന്നാണ് ഭഗവാന്റെ അംശമാണ്, സനാതനനാണ് എന്ന് വ്യക്തമായി പറഞ്ഞു. എല്ലാവരും എന്നാണ് ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ ലയിക്കുന്നല്ല, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നാണ് ഇവിടെ പറയുന്നത്. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ ഈ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്, കാറ്റ് ഗന്ധങ്ങളെ എപ്രകാരമാണോ കൊണ്ടുപോകുന്നത് എന്ന പോലെ ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാറ്റ് എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകും, നമ്മൾ കാണുന്നില്ല, നമ്മൾ അനുഭവിച്ചറിയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. ഇവിടെ ജീവാത്മാവിനെ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളത് സ്വശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നതിനാലാണ്. ഇവിടെ ജീവാത്മാവിന് ഈശ്വരൻ എന്ന് പറയാൻ കാരണം എന്താണ്, ആ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ടാണ് പറയുന്നത്. തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അതല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാനും സാധിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്, ജീവാത്മാവിനുണ്ട്. ശരീരത്തിന് വരാവുന്ന മാറ്റം ജീവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്തെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ മരണസമയത്ത് നമ്മൾ എന്താണോ ആലോചിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്, ഇനി എടുക്കാൻ പോകുന്ന ശരീരം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അത് എങ്ങനെ നമ്മൾ വളർത്തിയെടുക്കുന്ന ആ ബോധം, നമ്മുടെ അവബോധത്തിനനുസരിച്ചാണ് ആ മരണസമയത്ത് നമുക്ക് എന്ത് വരുന്നത്, ആ ചിന്തകൾ വരുന്നത്. അടുത്ത ദേഹം എന്താണെന്ന് തീരുമാനിക്കുന്നത് അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് പറയാം. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് ഇവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത്തരത്തില് മറ്റൊരു സ്ഥൂല ശരീരം
സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ്, വേറൊരു ശരീരം, ഭൗതിക ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് ഈ വീണ്ടും മനസ്സിനിണങ്ങി ഈ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ വീണ്ടും എന്ത് ചെയ്യും? അവിടെ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങും. കാരണം നമ്മൾ ഈ ഒരു ശരീരം ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ അടുത്തൊരു ശരീരം സ്വീകരിച്ചു. അവിടെയും എന്തുണ്ട്? ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? മനസ്സിനിണങ്ങി 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ജീവാത്മാവ് ആസ്വദിക്കാനായിട്ട്, ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങുന്നു. അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. അപ്പൊ അത് അവബോധം എങ്ങനെയാണ്? അത് വെള്ളം പോലെ വിശുദ്ധമായിട്ടുള്ളതാണ്. എന്നാൽ അതിൽ ഏതെങ്കിലും നിറം ചേർന്നാലോ വെള്ളം പോലെ ആ നിറത്തിലാകും. പിന്നെ അതിലേതെങ്കിലും നിറട്ട് കഴിഞ്ഞാൽ ആ വെള്ളം എന്താവും? ആ നിറത്തിലായിട്ട് മാറും. അങ്ങനെ തന്നെ ജീവാത്മാവ് വിശുദ്ധമാകിയാൽ അവബോധം വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിൽ മാറ്റം വരുന്നത്. അതേപോലെ തന്നെയാണ് ജീവാത്മാവ്. ഇപ്പൊ വെള്ളത്തിൽ ഒരു കളർ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം പിന്നെ എന്തായി മാറി? ആ കളറിലാവും മാറും. അതേപോലെ തന്നെയാണ് ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വന്ന് ജീവാത്മാവ് വിശുദ്ധനായി കഴിഞ്ഞാൽ അവബോധം വിശുദ്ധമായിരിക്കും. അതല്ലെങ്കിൽ അതേ രീതിയിലായിരിക്കും. അപ്പൊ അത് ജീവാത്മാവ് ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് എന്ത് വരുന്നത്? ഈ ജീവാത്മാവിന് ഇത്തരത്തില് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപ്പി ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ എപ്രകാരമാണ് ജീവാത്മാവ് ഒരു ശരീരം വിട്ടു പോകുന്നത്? ഈ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നത്? ഇത് ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കില്ല. ജ്ഞാന ചക്ഷുഷ എന്ന വാക്കിവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ശരീരങ്ങൾ മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നുവെന്നും കണ്ടറിയാം. ബദ്ധ ജീവസത്തയ്ക്ക് ഭൗതിക അസ്തിത്വത്തിൽ എത്രത്തോളം ക്ലേശം അനുഭവിക്കപ്പെടുന്നു എന്നത് അത്തരം ഒരു ജ്ഞാനിക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനാവുന്നത്ര ശ്രമിക്കുന്നത്. ഈ ജ്ഞാന ചക്ഷുഷ എന്ന് പറഞ്ഞ വാക്കുകൂടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർക്ക് എന്താണ്? ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ഈ ശരീരങ്ങൾ എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നതെന്നും കണ്ടറിയാം. അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബദ്ധമായ ജീവാത്മാവ് ഭൗതിക അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവപ്പെടുന്നു എന്നുള്ളത് അത്തരത്തിലൊരു ജ്ഞാനിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളവര് സാമാന്യ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്കായി അറിവ് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്കത് അറിയുന്നത് കൊണ്ടാണ് അവർ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്ത്യോപകൃതാത്മാന നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ സാധിക്കില്ല. ആ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദിക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് ശ്രമിച്ചാലും അതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അപ്പൊ ഇതൊക്കെ അറിയുന്നത് ആർക്കാണ്? ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, അതീന്ദ്രിയവാദികൾക്കാണ് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടും അറിയാനും സാധിക്കുന്നത്. ഇവിടെ യോഗിന എന്ന പദത്തിന് പ്രാധാന്യമുണ്ട്. ഇത് ഇന്ന് യോഗികൾ എന്ന് പറയുന്നവരും യോഗികളുടേതെന്നറിയപ്പെടുന്ന സംഘടനകളും വേറെയുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം 2 കൂട്ടരും അന്ധതയിലാണ്. യദന്തോപ്യകൃതാത്മാന എന്നതിന്റെ പ്രത്യക്ഷോദാഹരണങ്ങളാണ് ഇവർ. ഒരു പ്രത്യേക യോഗ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ്. അപ്പോ യോഗികൾ എന്ന് പറയുന്നവരെന്താണ്? യോഗികളുടേതെന്നറിയപ്പെടുന്ന സംഘടനകളുണ്ട്, രണ്ടുമുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ച് 2 കൂട്ടരും എങ്ങനെയാണ്? അന്ധതയിൽ തന്നെയാണ്. കാരണം ഇവരെന്താണ്? ഒരു പ്രത്യേക യോഗ പദ്ധതികളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ് ആര്? ഈ പറഞ്ഞ 2 കൂട്ടരും. യോഗികൾ എന്ന് പറയുന്നവരും ആ യോഗ സംഘടനകളിലായിട്ട് പ്രവർത്തിക്കുന്നവരും. 2 കൂട്ടർക്കും എന്തിനെ കുറിച്ച് അറിയില്ല? ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ് 2 കൂട്ടരും. ഈ പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്.
യഥാദിത്യഗതം തേജോ ജഗദ്ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയിലേക്ക് അതിനെ ശോഭാനമായമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ആ പ്രപഞ്ചത്തെ അന്ധകാരത്തിൽ നിന്നും മാറ്റി അതിനെ ശോഭായമാനമാക്കുന്ന ആ സൂര്യന്റെ തേജസ് ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും എല്ലാം തേജസ്സുകളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ തേജസ് വരുന്നത് ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത് കരുണയില്ലെങ്കിൽ സൂര്യചന്ദ്രന്മാരാകട്ടെ അഗ്നിയാകട്ടെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ എന്തില്ല? സൂര്യനില്ല, ചന്ദ്രനില്ല, അഗ്നിയില്ല, ഇതൊന്നുമില്ല. അവയുടെ സഹായം ഇല്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഭക്തനായ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു ഈ ചിന്തകൾ. അപ്പോ നമ്മളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന ചിന്തകളാണിത്. സൂര്യൻ ഇല്ലെങ്കിൽ, അഗ്നി ഇല്ലെങ്കിൽ, ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് എന്തില്ല? നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവയുടെ സഹായമില്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ജീവിക്കാനായിട്ട് സാധിക്കില്ല. ഗാമാവിശ്യാച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകാണ്. എന്നിട്ടോ എന്റെ ശക്തി കൊണ്ട് അവയെ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ഞാനാണ്. അതിനുശേഷം ഞാൻ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നു. അതിനുശേഷം ചന്ദ്രനായിട്ട് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകർന്നു കൊടുക്കുന്നതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭാവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആ ശക്തി ഒരു പിടി മണ്ണ് എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തി പോരുന്നു. ഒരാൾ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. പക്ഷെ അത് കാറ്റത്തെറുകയാണെങ്കിൽ വീണ് ചിതറിപ്പോകും. അതുപോലെയാണ് വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് ഇരിക്കുന്നത്. അതല്ലെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിപ്പോകും. അപ്പോ ഭഗവാന്റെ പരമശക്തി അന്തർഭാവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഭൂമി ഈ ശൂന്യാകാശത്തിലെല്ലാം ഒഴുകി നടക്കുന്നത്. ഇത് ഒരു ശക്തി ഒരു പിടി മണ്ണിനെ എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തി പോരാണ്. അപ്പൊ ഭഗവാന്റെ മുഷ്ടിക്കുള്ളില് ഭഗവാൻ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളെല്ലാം വിശ്വരൂപിയായിട്ടുള്ള എങ്ങനെയാണ്? ഭഗവാന്റെ മുഷ്ടിക്കകത്താണെന്നാണ് ഭഗവാനോട് പറയുന്നത്. അഹം വൈശ്വാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. സകല ജീവകളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലുള്ള ദഹനാഗ്നി ആരാണ്? ഭഗവാനാണ്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ഞാൻ ദഹിപ്പിക്കുന്നു. അപ്പോ ദഹനാഗ്നിയായിട്ടിരിക്കുന്നതും ഞാൻ തന്നെയാണ്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരഗ്നിയായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആഹാര വസ്തുക്കളെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കണം എന്നിരിക്കെ ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ല. അപ്പൊ നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കാം? ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചത് ദഹിപ്പിക്കാൻ ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം. അപ്പൊ ഭക്ഷണ പ്രക്രിയയിലൂടെ ഒരു ജീവാത്മാവിന് എന്തില്ല? സ്വാതന്ത്ര്യമില്ല. ദഹന പ്രക്രിയക്ക് ഭഗവത് സഹായം ഇല്ലെങ്കിൽ ഭക്ഷിക്കാനാവില്ല. അതുകൊണ്ട് പരമപുരുഷൻ തന്നെ ഭക്ഷ്യങ്ങളെ സൃഷ്ടിക്കുന്നു, അവയെ ദഹിപ്പിക്കുന്നു. ഭഗവാന്റെ ജീവിതം കൊണ്ടാണ്, കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നതും. അപ്പൊ നമുക്ക് ഈ ഭക്ഷണങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാണ്? ഭക്ഷ്യങ്ങളെ ഭഗവാൻ തന്നെയാണ്. നമ്മളത് കഴിച്ച് അതിനെ ഉണ്ടാക്കാൻ നമുക്ക് എന്ത് വേണം? അഗ്നി. അതും ആരാണ്? ഭഗവാനാണ്. അതിനെ ദഹിപ്പിക്കുന്നതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈര്യമഹമേവ വേദ്യോ വേദാന്ത കൃത്വേദവിദേവ ചാഹം. സർവ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ വാണരുളുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്ന് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പോ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ആരാണ്? ഞാൻ വാഴുന്നുണ്ട്. സ്മരണയും ഞാനാണ്,
മറവിയും ഞാനാണ്, ജ്ഞാനവും എന്നിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. വൈദിക സാഹിത്യം പഠിച്ച് പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്തെന്നറിയുക. അടുത്തതായിട്ട് വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കുക. അവസാനമായിട്ട് പരമപുരുഷനാകുന്ന ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കുക. വേദങ്ങളുടെ ഉദ്ദേശ്യം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എന്നിവ ഈ ശ്ലോകത്തിൽ വ്യക്തമായി പറയുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ വേദത്തിന്റെ ലക്ഷ്യം പറയാണ്. എന്താണ്? ഫസ്റ്റ് ഭഗവാനും താനുമായുള്ള ബന്ധത്തെ കുറിച്ച് അറിയുക. അതിനുശേഷം ഭഗവാനോട് വിവിധ തരത്തിലുള്ള പ്രക്രിയകളിലൂടെ ഭഗവാനിലേക്ക് അടുക്കുക. ഭഗവാന് ആത്യന്തിക ലക്ഷ്യമായിട്ട് പ്രാപിക്കുക. ഇതാണ് എന്ത്? എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം. വേദജ്ഞാനം, വേദങ്ങളുടെ പരമമായ ലക്ഷ്യം, ഇതൊക്കെയാണ് നമുക്ക് ഈ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഈ ത്രിശ്ലോകി ഭഗവത്ഗീത വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും സംഗ്രഹിക്കുന്നതാണ് പറയുന്നത്. ഗാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യത്തെ. പുരുഷന്മാർ രണ്ട് വിധം. ഒന്ന് തെറ്റു പറ്റാവുന്നവര്, രണ്ട് തെറ്റു പറ്റാത്തവര്, അല്ലാത്തവര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നില്ല. അപ്പൊ പുരുഷന്മാര് രണ്ട് തരത്തിൽ പറഞ്ഞത്, ഒന്ന് തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള് തെറ്റുപറ്റുന്നവരും ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റാത്തവരുമാണ്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ഇത് ഇങ്ങനെ ഭൗതിക ശരീരത്തിന്റെ മാറ്റങ്ങളാണ് ഇതെല്ലാം. ആധ്യാത്മിക ലോകത്തിലാണെങ്കിലോ ശരീരത്തിന് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. വാർദ്ധക്യമോ ജനന മരണങ്ങളോ ഒന്നും ഇവിടെ സംഭവിക്കില്ല. ആധ്യാത്മിക ലോകത്തിൽ സംഭവിക്കുന്നില്ല. അതൊക്കെ എവിടെ മാത്രമേ ഉള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഉത്തമ പുരുഷസ്തന്യ പരമാത്മേദ്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യഭിപർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇവരെ കൂടാതെ ആര് കൂടിയുണ്ട്? ഭഗവാൻ, പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ പരമാത്മാവുണ്ട്, ഭഗവാനുണ്ട്. ആ ഭഗവാൻ എന്താ ചെയ്യണത്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നത് ആര് തന്നെയാണ്? ആ പരമപുരുഷനായ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നത്. നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. ഭക്തരായ മുക്തരുമായിട്ടുള്ള ജീവാത്മാക്കൾക്കിടയിൽ അത്യുന്നതനായ ഒരു ജീവസത്തയുണ്ട്. ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പോ ഇവിടെ ഒരു ജീവാത്മാവ്, ഭഗവാന്റെ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖ അനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം പറയുന്നത്. ഭഗവാൻ പരമാത്മാ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണശാന്തിക്ക് നേടാൻ യോഗ്യനാവുന്നത്. അപ്പൊ പരമാത്മാവിനെ അറിയാനായിട്ട് സാധിക്കണം നമുക്ക്. പരമാത്മാ രൂപേണ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവിനെ അറിയാൻ സാധിച്ച ബുദ്ധിമാനമായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് എന്ത്? പൂർണ്ണശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. നിത്യോ നിത്യാനാം ചേതന ചേതന. നിത്യന്മാരിൽ ഭഗവാൻ എങ്ങനെയാണ്? നിത്യനാണ്. ചേതനയുള്ളവരിലും ഭഗവാൻ ചേതനാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഭക്തരും മുക്തന്മാരുമായിട്ടുള്ള ജീവാസത്തകൾക്കിടയിൽ അത്യുന്നതനായിട്ടുള്ള ജീവാത്മാവാണ് ആര്? ഭഗവാൻ. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുന്നു. വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖ അനുഭവങ്ങൾ നൽകുന്നതുമാര് തന്നെയാണ് ഭഗവാൻ തന്നെയാണ്. ഇതാണ് അതിന്റെ ആശ്രയം പറയുന്നത്. യസ്മാക്ഷരമതീതോഹം അക്ഷരാതപി ചോത്തമഃ അതോസ്മി ലോകവേദേ ച പ്രതിഥാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് എന്നെ ലോകരും വേദങ്ങളും എന്ത് പറയുന്നു? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഭഗവാൻ എല്ലാവരും പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. ഉത്തമ എന്ന പദം അനർത്ഥമാണ് ഇവിടെ. ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ഉത്തമ എന്ന് പറയുന്നത് ഭഗവാനെ കവിയാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. ഇവിടെ ത്രിശ്ലോകി ഗീത പറയുന്നതാണ്. 16, 17, 18 ശ്ലോകങ്ങള്.
ത്രിശ്ലോകി ഗീത എന്ന് പറയുന്നത് 2 തരത്തില് പുരുഷന്മാര്, ഒന്ന് തെറ്റ് പറ്റുന്നവര്, 2 തെറ്റ് പറ്റാത്തവര്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് തെറ്റ് പറ്റുന്നവരും ആധ്യാത്മിക ലോകത്തിലുള്ള ആത്മാക്കൾക്ക് എങ്ങനെയാണ്? മുക്താത്മാക്കളാണ്, തെറ്റ് പറ്റാത്തവരാണെന്ന് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 17 പറഞ്ഞത് പരമാത്മാവ്, ഇവ രണ്ടിന്റെയും അധിപനാണ് പരമാത്മാവ്. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തി പോകുന്നു. അപ്പൊ പരമാത്മാവാണ് എല്ലാറ്റിന്റെയും അധിപൻ. ആ പരമപുരുഷനായ ഭഗവാൻ ഈ 3 ലോകങ്ങളിലും അന്തർഗതനായി കൊണ്ടിവയെ പുലർത്തി പോകുന്നത് ആരാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. കൃഷ്ണൻ ഞാനാണ് പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നതായിട്ടും പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയുന്നത് പരമാത്മാവ് ആരാണ്? ഞാനാണ്. അതുകൊണ്ട് തന്നെ ലോകരും വേദങ്ങളും എല്ലാം എന്ത് ചെയ്യാണ്? എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. എല്ലാവരും ഭഗവാൻ എന്ത് ചെയ്യുന്നവരാണ്? ആരാധിക്കുന്നവരാണ്, ഭഗവാനെ പ്രണമിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ് എല്ലാ ജീവാത്മാക്കളും, ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും. യോ മാമേവ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നു. അപ്പൊ എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവരെങ്ങനെയാണ്? അവരെല്ലാം അറിയുന്നവരാണ്. അവര് ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിക്കൊണ്ടിരിക്കും. അവര് എന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. കാരണം അവര് എന്നെ എങ്ങനെ അറിയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനായിട്ടാണ് എന്നെ അവര് അറിയുന്നത്. കൃഷ്ണന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും ആവശ്യമില്ലെന്ന് വൈഷ്ണവ പരമ്പര പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ അയാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞപ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് പിന്നെ എന്തില്ല, ആ വേറൊരു ആധ്യാത്മിക പ്രക്രിയയുടെ ആവശ്യമില്ല എന്നുള്ളത്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വേറൊരു ആധ്യാത്മിക പ്രക്രിയയുടെ ആവശ്യമില്ല എന്നുള്ളത് നമ്മുടെ വൈഷ്ണവ പരമ്പരയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ അയാൾക്ക് എന്ത് സാധിക്കും? ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു എന്ന് പറയാം. 100,000 ജന്മങ്ങൾ തത്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്നും അദ്ദേഹത്തിന്റെ സ്വയം സമർപ്പണം എന്നുള്ള നിലപാടിലെത്താത്തവരാകട്ടെ അത്രയും ജന്മങ്ങളിലെ തത്വാന്വേഷണം അതിന് ചെലവാക്കിയ സമയവും പാഴായി പോയത് തന്നെ. അപ്പൊ 100,000 ജന്മങ്ങൾ നമ്മൾ അന്വേഷണം നടത്തിയിട്ടും ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാത്തത്, അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കണം എന്നുള്ള നിലപാടില്ലാത്തവര് ചില സമയം ചെലവാക്കി അല്ലാതെ വേറൊരു കാര്യമില്ല. അവരെ ചെലവാക്കിയ സമയം അതിനുവേണ്ടി ചെയ്തതൊക്കെ പാഴായി പോയത് തന്നെയാണ്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതിനറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അവിടെ പറയണത് ഹേ പാപരഹിത, അർജുന പാപരഹിത, ഞാൻ ഇപ്പോ നിനക്ക് ഉപദേശിച്ച ജ്ഞാനം എങ്ങനെയാണ്? വേദഗ്രന്ഥങ്ങളിൽ അതിരഹസ്യമായ ഭാഗമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇതറിയുന്നവർ എങ്ങനെയുള്ളവരാണ്? ബുദ്ധിശാലികളാണ്, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനും സാധിക്കും. അപ്പൊ അർജുനനെ വിളിക്കാനുള്ള പാപരഹിത മയാനഖ എന്നാണ് വിളിക്കുന്നത് ഭഗവാൻ അർജുനനെ. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാൾ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട അയാൾ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നാം, പക്ഷെ അയാൾ നമുക്ക് ആ നിലയ്ക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ അർജുനനെ കൃഷ്ണൻ മയാനഖ എന്നാണ് സംബോധന ചെയ്യുന്നത്. പാപമില്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയുന്ന ഒരാൾക്കാണ് ഭഗവാനെ ശരിക്കും അറിയാൻ സാധിക്കുക, അല്ലാത്തവർക്ക് അറിയാൻ സാധിക്കില്ല, സാധ്യമല്ലെന്നാണ് അതുകൊണ്ട് ധ്വനിപ്പിക്കുന്നത്. എങ്കിലും ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിലെത്തും. അത്രമേൽ വിശുദ്ധവും വൈഭവമാർന്നതുമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് സാധിക്കും? പാപരഹിതന്റെ നിലയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. കാരണം അത്രയും വിശുദ്ധമായിട്ടുള്ളതും വൈഭവമാർന്നതുമാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം ഒരിക്കലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ആ പാപരഹിതന്റെ നിലയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അത്രയും ശ്രേഷ്ഠമായതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ എന്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴല് എന്തിലാ? ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ എന്തിൽ സ്ഥിതി ചെയ്യുന്നു? ഭഗവാനിലെ. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴല് ഭഗവാനിലെ തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ ചെയ്യുന്നത് തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. സകല ജീവികളുടെയും ദഹനാഗ്നിയായിട്ടിരിക്കുന്നത് ആരാണ്? വൈശ്വാനരൻ അഗ്നി. ഭഗവാൻ വൈശ്വാനര അഗ്നിയായിട്ട് സകല ജീവികളും ദഹനാഗ്നിയായിരിക്കുന്നത് ഭഗവാനാണ്. പേരെന്താണ്? വൈശ്വാനരൻ. എവിടെയുള്ള ജീവാത്മാക്കൾക്കാണ് പറ്റാത്തത്? ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നില്ല. ഭൗതിക ലോകത്തിൽ ജീവികൾക്കുണ്ടാകുന്ന ശരീരത്തിലെ ആ മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ജനനം, പിന്നെന്താണ്? വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, പിന്നെന്താണ് പറയാറെണ്ണം? പറയാത്ത ജനനം വന്നു, വളർച്ച വന്നു, സ്ഥിതി, പ്രത്യുൽപാദനം, പിന്നെ വാർദ്ധക്യം, മരണം. അങ്ങനല്ലേ? കറക്റ്റായിട്ട് 6 പേര് പറയുന്നുണ്ടല്ലോ. മനസ്സിലായില്ല അത് എന്താണെന്നുള്ളത്? ഞാനത് എവിടെയാന്നുള്ള കണ്ടില്ല. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ഓക്കെ മാതാജി. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്താൻ കാരണം എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. ഉത്തമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അവിടെ ഉത്തമനാകുന്നു എന്ന് പറയാനായിട്ട് കാരണം ഭഗവാനെ കവിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് ഉത്തമ എന്ന് പറയാൻ കാരണം ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ മുകളിലോ ആരും തന്നെ ഇല്ല. ഭഗവാനെ കവിയാൻ ആർക്കും സാധ്യമല്ലാത്തതുകൊണ്ടാണ് ഉത്തമൻ. ത്രിശ്ലോകി ഭഗവത്ഗീത പറയുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 16, 17, 18 അല്ലെ? 16, 17, 18 ശ്ലോകങ്ങളാണ് ത്രിശ്ലോകി പറയുന്നത്. അനഘ എന്ന പദത്തിന്റെ അർത്ഥം പാപരഹിതൻ. അനഘ എന്ന് വെച്ചാൽ എന്താണ്? പാപരഹിതൻ എന്നാണ് അനഘ എന്ന പദത്തിന്റെ അർത്ഥം. അത്രയ്ക്കും വിശുദ്ധമായതും വൈഭവമായതും എന്താണ്? ഭക്തിരസേവനം. ഭക്തിരസേവനം അത്രയ്ക്കും വിശുദ്ധമായിട്ടുള്ളതും വൈഭവമായതുമാണ് എന്ത്? ഭക്തിരസേവനം എന്ന് പറയുന്നത്.